നടന്നതൊക്കെ എല്ലാവരും അറിഞ്ഞു. ഇനി വേറൊരു കല്യാണം അഖിലയ്ക്കുണ്ടാവില്ല. അതാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഗൗതം ചേട്ടൻ സമ്മതിച്ചോ? സമ്മതിച്ചു. അഖിലയും മുത്തശ്ശിയൊക്കെ സമ്മതം പറഞ്ഞ ഈ നിമിഷം താലികെട്ട് നടത്താം. നൂറ് വട്ടം സമ്മതം മോളെ. എന്റെ ചോലക്കര ഭഗവതി എന്റെ കുടുംബത്തെ കൈവിടില്ലെന്ന് വീണ്ടും കാണിച്ചു തന്നല്ലോ. അല്ല, ഇത് ശരിയായി വരുമോ? വരും. ഗൗതം നല്ലവനാ, നമ്മുടെ അഖിലയ്ക്ക് നന്നായി ചേരും. അവൻ അഖിലെ നന്നായി നോക്കും. എനിക്കറിയാലോ അവനെ. അഖില എന്തു പറയുന്നു? എനിക്ക് കല്യാണത്തിന് സമ്മതമല്ല. സമ്മതമല്ലേ? എന്നോട് ആലോചിക്കാതെ ഇങ്ങനെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നേ? എനിക്ക് ഈ കല്യാണം വേണ്ട. എന്നെ വിട്ടേക്ക്, എനിക്ക് പഠിക്കണം, അത് കഴിഞ്ഞ് ജോലി നേടണം, പിന്നീട് മതി കല്യാണം. ഇപ്പൊ അതിനെ കുറിച്ച് ഒന്ന് ആലോചിക്കാൻ വേണ്ട. അയ്യോ, ഒക്കെ അവസാനിച്ചു, സമാധാനായി എന്ന് കരുതിയതാ. അപ്പൊ വീണ്ടും മോളെ, അഖില എന്റെ ഭാവി നശിക്കുമെന്ന് കരുതി മഹേന്ദ്രനങ്ങള് അവരുടെ മകനെ കൊണ്ട് എന്നെ കെട്ടിക്കാന്ന് പറഞ്ഞു. ആ നല്ല മനസ്സിനോട് നന്ദിയുണ്ട്. എന്നോട് കാണിച്ച സ്നേഹത്തിന് സന്തോഷമുണ്ട്. എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന് അവരോട് പറഞ്ഞേക്ക്. എന്നെ വിട്ടേക്ക്, എനിക്ക് പഠിക്കണം. നാലഞ്ച് വർഷം കഴിഞ്ഞ് കല്യാണത്തെ കുറിച്ച് ചിന്തിക്കാം. മോളെ, നാലഞ്ച് വർഷം കഴിഞ്ഞ് നിന്നെ കിട്ടാൻ ആരെങ്കിലും വരുമോ? മോളെ, ദൈവാനുഗ്രഹം കൊണ്ട് ഒരു കെട്ടവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിൽ നിന്ന് നീ രക്ഷപ്പെട്ടു. ഇപ്പൊ അതേ ദൈവം തന്നെയാ ഗൗതമിനെ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. മോളെ, വന്ന സൗഭാഗ്യം പുറംകാലം കൊണ്ട് തട്ടിക്കളയരുത്. തറയുന്ന കേക്ക്.